ഹായ് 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 ഞങ്ങളെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിലെത്തി. നമ്മുടെ പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫോർട്ടിലേക്ക് പോകണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഫോർട്ട് മാറ്റി ഞങ്ങളിപ്പോൾ വാട്ടർഫാൾസിന്റെ നെയിം തലസി അബ്ബി. ഹാഫ് ആൻ അവർ അല്ലല്ലോ, ഹാഫ് കിലോമീറ്റേഴ്സ് നടക്കണം നമുക്ക് ഇപ്പോൾ പറഞ്ഞ സ്ഥലത്ത് എത്തണമെങ്കിൽ, വാട്ടർഫാൾസിൽ എത്തണമെങ്കിൽ. ഒരു ട്രക്കിങ് ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ ചെറുതായി ഒരു ട്രക്ക് ചെയ്ത് വേണം നമുക്ക് അവിടെ എത്താൻ. ഷിമോഗയിൽ നിന്ന് അറൗണ്ട് ഒരു 80-90 കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പം ഇനി നമുക്ക് ഈ ചെറിയ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെ വാട്ടർഫാൾ പോയി നോക്കാം. വാട്ടർഫാൾ പോയി കാണാം. അറിയില്ലല്ലേ? അങ്ങനെ നല്ല അടിപൊളി ഡാൻസിങ് ഒക്കെ കഴിഞ്ഞതാ. വരുന്ന വഴി കൂടെ ഒക്കെ എന്തായാലും ഡാൻസിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. വെള്ളം വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നെ അവിടെ പോയി നോക്കാം. നിങ്ങൾക്ക് വെള്ളച്ചാട്ടം കണ്ടേ? ഇവിടെ ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്. നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലേക്കാണ് വന്നത്. താഴേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല, നോക്കാം. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. സൂപ്പർ സൂപ്പർ, നല്ല അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല, തകർപ്പൻ. വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമെന്നറിയില്ല, നമുക്ക് നോക്കാം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. 2 വെള്ളച്ചാട്ടമാണ്, സൂപ്പർ വ്യൂ. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ആരെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ അട്ടേനെ ശ്രദ്ധിച്ചോളാം. നിറയെ അട്ടയാണ്. ഇപ്പോൾ എൻ്റെ കാലിൽ ഇതാ ഒരു അട്ടുണ്ട്. നന്നായി ചോര ഊറ്റി കുടിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കാലിലേക്ക് നോക്കിക്കോളുക ഇവിടേക്ക് ആരെങ്കിലും വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ. അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളച്ചാട്ടത്തിൽ വന്നിട്ട് നമ്മൾ വെള്ളത്തിലിറങ്ങിയില്ലെങ്കിൽ മോശമല്ലേ? എന്നാൽ ഒരു കുളിയൊക്കെ ആയാലോ?
വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് ഞങ്ങൾ കുറച്ച് ചെക്കന്മാർ മാത്രമേ പോയുള്ളൂ. ബാക്കി എല്ലാവരും ഇതാ ഇവിടെ ഓരോ സൈഡിലായിട്ട് ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞത്? ഇതാ അടുത്ത ആളുടെ കാലിലുണ്ട്. ഇവിടെ ഫുള്ള് അട്ടയാണ്, ഒരു രക്ഷയില്ല. എടാ അതിനെ കൈ കൊണ്ട് എടുത്ത് കളയടാ. ഇതാണ് പോകുന്നില്ലല്ലോ. ഇതാ അടുത്ത അട്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങള് തലസി അബ്ബി വാട്ടർഫാളൊക്കെ കണ്ടു കഴിഞ്ഞു. അടിപൊളിയുണ്ട്, ഒന്നും പറയാനില്ല. ഇത് വരുമ്പോ തന്നെ നമുക്ക് ആ വഴിയെല്ലാം കാണുമ്പോ മൂട്ടായി കളയും. ഞങ്ങള് കാടിന്റെ ഉള്ളിൽ കൂടെ 1/2 കിലോമീറ്റർ ട്രക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത്. 1/2 കിലോമീറ്റർ അല്ല കേട്ടോ, ഏതാണ്ട് 1 കിലോമീറ്ററിന്റെ അടുത്ത് തന്നെ ഉണ്ട്. നല്ല സ്ഥലം, വരുന്ന വഴിയാണെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മൾ എൻജോയ് ചെയ്യും. പിന്നെ ഇവിടെ ടിക്കറ്റ് ചാർജ് ഒന്നുമില്ല കേട്ടോ. ഇതൊരു കാടിന്റെ ഉള്ളില് ഒരു ഫേമസ് ഡെസ്റ്റിനേഷനും അല്ല തോന്നുന്നു, ഒരു ലോക്കൽ പ്ലേസ്. ഇവിടെ നമ്മുടെ ഏതാണ്ട് കാന്തമ്പാറ, വയനാട്ടിലെ കാന്തമ്പാറ വാട്ടർഫാളിന്റെ ഏതാണ്ട് ഒരു ലുക്കൊക്കെ ഉണ്ട്. അതിനെക്കാട്ടി വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി മൊത്തം അട്ടയാണ്, കാലിൽ മൊത്തം അട്ടയാണ്. പട്ട കയറാതിരിക്കാൻ വേണ്ടി വേഗം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ പറയാ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വഴിയിലേക്ക് മരമൊക്കെ വീണ് നടക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി വഴി, കാടിൻ്റെ ഉള്ളിൽ കൂടെ ട്രെക്ക് ചെയ്ത് 1 കിലോമീറ്ററോളം ട്രെക്ക് ചെയ്ത് വന്ന് ക്ഷീണിച്ച് വരുമ്പോൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടം, നല്ല തണുത്ത വെള്ളവും. അങ്ങനെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ബോയ്സ് മാത്രമാണ് താഴേക്ക് പോയത്. താഴെ പോയപ്പോൾ ആരും അവിടെ ഒരു കൊട്ടത്തോണി വെച്ചിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ അതൊക്കെ ഞങ്ങൾ പോയി കൊട്ടത്തോണി എടുത്ത് അതിൽ നല്ല അടിപൊളിയായിട്ട് കളിക്കുകയൊക്കെ ചെയ്തു. ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കൊട്ടത്തോണി കയറണം എന്നുള്ളതൊക്കെ. ഇപ്പം എന്തായാലും അതൊക്കെ സാധിച്ചു. എന്തായാലും അടിപൊളി. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക്, ഇനി കവലദുർഗ ഫോർട്ടിലേക്കാണ് പോകുന്നത്. അതിന് മുമ്പ് ലഞ്ച് കഴിക്കണം. അപ്പോൾ ശരി, ബൈ. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലെത്തിയിട്ട് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ 3ാമത്തെ ഡെസ്റ്റിനേഷനിലെത്തി. ശരിക്കും ഞങ്ങളൊരു ഫോർട്ടിലേക്ക്, കവലദുർഗ എന്ന് പറഞ്ഞ ഫോർട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. 2 കിലോമീറ്റേഴ്സ് ട്രെക്ക് ചെയ്യാനുണ്ട് അങ്ങോട്ട്. അതാണെങ്കിൽ അടിപൊളിയായിരുന്നു ഒന്നും കൂടെ. പക്ഷേ മഴ കാരണം അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ പ്ലാൻ മാറ്റി. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുവമ്പു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു വലിയ കവിയാണ്. കർണാടകയിൽ നമ്മുടെ നാട്ടിലെ വള്ളത്തോൾ എന്നൊക്കെ പറയുന്ന പോലെ ഒരു കവിയാണ്. അപ്പോൾ പുള്ളീൻ്റെ വീടും പിന്നെ സ്ഥലമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. എന്താ ഇവിടെയാണ് പുള്ളി ഇരുന്ന് എഴുതൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് എന്താ റോക്കുകളാണ്, റോക്ക് വെച്ചിട്ടാണ് എല്ലാ പരിപാടിയും നടത്തിയിരിക്കുന്നത്. ഇത് ഇവിടെ സ്റ്റോൺ ഹെഞ്ചുകളാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം. ഈ സ്റ്റോൺ ഹെഞ്ചുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ലണ്ടനിലെ സ്റ്റോൺ ഹെഞ്ചിൻ്റെ മാതൃകയിലാണ്. അത് കണ്ടിട്ട് അതൊന്ന് ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഇവിടുത്തെ സ്റ്റോൺ ഹെഞ്ചുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് സ്റ്റോൺ ഹെഞ്ച്. ഇങ്ങനെ 2 കല്ലിൻ്റെ മേലെ വേറൊരു കല്ല് കയറ്റി വെക്കുന്നത്. ഇതിനാണ് സ്റ്റോൺ ഹെഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ കുവമ്പു എപ്പോഴാണ് ജനിച്ചത്, എപ്പോഴാണ് മരിച്ചതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 29th ഡിസംബർ 1904 ജനിച്ചു. 11th നവംബർ 1994 മരിച്ചത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ജൂനിയേഴ്സിന് കുറച്ച് ആക്ടിവിറ്റി കൊടുക്കാൻ പോവാണ്. അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ പോവാണ്. നമുക്ക് കണ്ടല്ലോ അത്.
കൂമ്പ് ഇരുന്ന് കവിത എഴുതി സ്ഥലമൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കൂമ്പുവിൻ്റെ മന വീട്ടിലേക്കാണ്. ഇവിടെ നിന്നൊരു 5 മിനിറ്റ് നടക്കാണ്ട്. ഇത് ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലാണ്. പുള്ളിക്ക് അങ്ങനെ ഭയങ്കര സമാധാനവും പീസ്ഫുള്ളായിട്ട് ഇരുന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഈ മലേൻ്റെ മേലേക്ക് വരുന്നതാണ്. അപ്പം ഞങ്ങളുടെ ജൂനിയേഴ്സും ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ ബസ്സിന് വരാമെന്ന് പറഞ്ഞിട്ട് അതിലേ പോയി. ഞങ്ങൾ രണ്ടാളും നടന്നു പോകാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോകുന്നു. നടന്നു പോകുന്നതിൻ്റെ സുഖം ബസ് പോയാൽ കിട്ടുമല്ലോ. അങ്ങനെതാ ബസ് എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ കൂമ്പു മനയിൽ എത്തിയിട്ടോ. ബസ് വരുന്നേ ഉള്ളൂ തോന്നുന്നു. അങ്ങനെ കാണിച്ചുതരാം. ഇവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ കുറേ കാറും ട്രാവലർ, പിന്നെ അവിടെ ബസ്സൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് കൂമ്പു മന. പുള്ളി ജീവിച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇത് ഇവിടെ താമസമൊന്നുമില്ല. ഇപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. ഗവൺമെൻറ്റാണ് നോക്കുന്നത്. ഇതിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലോ ചെയ്യില്ല അവർ. ഇതിൻ്റെ ഉള്ളിലേക്ക് ടിക്കറ്റ് ചാർജ് 10 രൂപയാണ് പെർ പേഴ്സണ്. അപ്പോൾ ഉള്ളിലത്തെ വീഡിയോ നമുക്ക് കാണാൻ പറ്റില്ല. ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് വരാം. അങ്ങനെ ഈ മനയൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലോ ചെയ്യില്ല. അപ്പോൾ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇത് അറൗണ്ട് 250 വർഷം പഴക്കമുള്ള വീടാണ്. ഫുള്ള് ചെയ്തിരിക്കുന്നത് വുഡ് വെച്ചിട്ടാണ്. ഫ്ലോറൊക്കെ വുഡാണ് വരുന്നത്. ഇത് ശരിക്കും 3 നിലയുണ്ട്. കണ്ടാൽ നമുക്കൊരു 2 നിലൻ്റെ ഫീലുള്ളെങ്കിലും 3 നിലയുണ്ട് മൊത്തം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പഠിക്കുന്നത് ഷിമോഗ യൂണിവേഴ്സിറ്റിയിലാണ്. ആ യൂണിവേഴ്സിറ്റിൻ്റെ പേര് കുവംപു യൂണിവേഴ്സിറ്റി എന്നാണ്. ഈ കവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിർമ്മിച്ച യൂണിവേഴ്സിറ്റിയാണിത്. ഓർമ്മയ്ക്കായിട്ടാണ് ആ യൂണിവേഴ്സിറ്റിക്ക് കുവംപു യൂണിവേഴ്സിറ്റി എന്ന് പേര് നൽകിയിരിക്കുന്നത്. പിന്നെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കുവംപു. അത് എന്തൊക്കെ അവാർഡാണെന്ന് എനിക്കറിയില്ല. ഇവിടെ നെറ്റും ഇല്ല. ഇനിയിപ്പോൾ ഗൂഗിളിൽ നോക്കി പറഞ്ഞു തരാനാണെങ്കിൽ. അപ്പോൾ ഞാൻ കിട്ടുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അത് ചേർക്കുന്നതായിരിക്കും. അപ്പോൾ വായിച്ചു വയ്ക്കാൻ. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഓട്ട മത്സരമാണ്. ഇരിക്കരുത്. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ സമയം 5:30 ഇനി ഇവിടുന്ന് ഒരു 2.5 മണിക്കൂറുണ്ട് യൂണിവേഴ്സിറ്റിക്ക്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ യൂണിവേഴ്സിറ്റിക്കാണ്. ഇനി അടുത്ത ട്രിപ്പുമായി മറ്റൊരു സ്ഥലത്ത് നിന്ന് കാണുമ്പോഴേക്കും ബൈ.